അതി കഠിനമായ പരമ്പരാഗത കാനനപാത വഴി അയ്യപ്പ ദർശനത്തിന് എത്തുന്ന ഭക്തർക്ക് വെർച്വൽ ക്യൂ വഴിയോ പ്രത്യേക ക്യൂ വഴിയോ 18ാം പടിയിൽ എത്താനുള്ള സൗകര്യം ഒരുക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. എരുമേലിയിൽ നിന്നും അഴുത മുക്കുഴി കരിമല വഴി പമ്പയിലേക്കുള്ള അയ്യപ്പന്മാരുടെ കഠിനയാത്ര നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ശേഷമായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പ്രതികരണം. 33 കിലോമീറ്റർ അതികഠിനമായ കരിമല കയറ്റത്തിന് ശേഷം വരുന്ന അയ്യപ്പ ഭക്തർക്ക് കരിമല മുകളിൽ നിന്ന് പ്രത്യേക പാസ് നൽകി വെർച്വൽ ക്യൂവിലൂടെയോ പ്രത്യേക ക്യൂ ഉണ്ടാക്കിയോ 18ാം പടി കടക്കാൻ സംവിധാനമൊരുക്കുമെന്ന് പ്രയാർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ദേവസ്വം ബോർഡും വനംവകുപ്പും പോലീസും ചേർന്നുള്ള ഒരു ഉന്നതാധികാര സമിതിയെ ഇതിനായി ചുമതലപ്പെടുത്തും. ആദ്യമായാണ് ഒരു ദേവസ്വം പ്രസിഡന്റ് കരിമല നടന്നുകയറിയത്. വനം തുടങ്ങുന്നിടത്ത് സ്ഥാപിച്ച ഓക്സിജൻ പാർലർ വനത്തിലെ കയറ്റ ഭാഗത്തേക്ക് മാറ്റണമെന്ന് ദേവസ്വം പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. ഇഞ്ചിപ്പാറ, മുക്കുഴി എന്നീ സ്ഥലങ്ങളിൽ വെളിച്ചമില്ല. അവിടെ പോക്കറ്റടി നിത്യ സംഭവമാണ്. ഇതിനെതിരെ പോലീസ് കർശന നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വെള്ളാരംചെറ്റ പുതുശ്ശേരി ഭാഗത്ത് ഒരു മെഡിക്കൽ സെന്റർ, കരിമലയുടെ അതികഠിന കയറ്റത്ത് ഒരു ഓക്സിജൻ പാർലർ എന്നിവ സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കും. റിപ്പോർട്ടർ, സന്നിധാനം.